എടാ റെജുവിനൊക്കെ ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ. ഡോക്ടർ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. ആ ഡോക്ടർ വന്നല്ലോ. കറക്റ്റ് ടൈമാ. നമസ്കാരം. ഡോക്ടർ. ആ നമസ്കാരം. ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. വൈകിയില്ലല്ലോ അല്ലേ? സ്വാഗതം പറയുന്നതിന് വേണ്ടി സുപ്രസിദ്ധ കലാകാരനും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും സർവോപരി ഈ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റുമായ ഞാറക്കൽ ശ്രീനിവറുകളെ ക്ഷണിക്കുന്നു. ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭനായ ക്യാൻസർ രോഗ വിദഗ്ധൻ നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ ദാമോദർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് പി ടിയുടെ പേരിലും ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഞാൻ സ്വാഗതാശംസിക്കുന്നു. ക്യാൻസർ പേര് തന്നെ നമ്മെ ഭീതിയിലാഴ്ത്തുന്ന ഒരസുഖം. നിരവധി ആളുകൾ ഇന്ന് ഈ അസുഖത്തിനടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഡോക്ടറുടെ സമയം വളരെ വിലപ്പെട്ടതാണ്, അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളോട് സംസാരിക്കുന്നതിനായി ഡോക്ടറെ ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ക്യാൻസർ ബോധവൽക്കരണം കുട്ടികളിലൂടെ സമൂഹത്തിലേക്ക് അതേ മഹത്തായ ആശയം മുന്നോട്ട് കൊണ്ടുവന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നമുക്കും സമൂഹത്തിനും പലതും പറഞ്ഞു തരാനും തിരുത്താനുള്ള ആർജവും അവബോധവും കുട്ടികളിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. നാളെ ഈ ലോകത്ത് ജീവിക്കേണ്ടത് അവരാണ്. ക്യാൻസറിനെക്കുറിച്ച് പറയുമ്പോൾ വാൽമീകി രാമായണത്തിലെ രണ്ട് വരികൾ പ്രസക്തമാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ച് നീ വരും. ആധുനിക ശാസ്ത്രം അത് മറ്റൊരു രീതിയിൽ പറയുന്നു. എവരി ആക്ഷൻ ദർ ഇസ് ആൻ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ. നാം ഇന്ന് അനുഭവിക്കുന്നതല്ല, അത് സുഖമായാലും ദുഃഖമായാലും അത് നമ്മുടെയോ മുൻതലമുറയുടെയോ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടായിരിക്കും. ക്യാൻസർ അത് പെട്ടെന്ന് മുളച്ചു പൊന്തിയോന്നല്ല, പ്രകൃതിക്കെതിരായ പ്രവൃത്തികളിൽ നിന്നും കുത്തഴിഞ്ഞ ജീവിതശൈലിയിൽ നിന്നും തലമുറകളിലൂടെ നാം ഇരുന്നു വാങ്ങിയ ഒന്നാണ്. അത് തുടരുകയും ചെയ്യും. നമുക്കൊന്നേ ചെയ്യാനുള്ളൂ, പ്രതിരോധിക്കുകയും ഈ രോഗത്തിൽ നിന്ന് പുറത്തു കിടക്കുകയും ചെയ്യാം. ഈ ചികിത്സയിൽ ഇന്ത്യയിലെ പ്രഗത്ഭനായ ഒരു ഡോക്ടറുടെ വാക്കുകൾ നമുക്കൊന്ന് ശ്രവിക്കാം. വീഡിയോ പ്ലീസ്. ക്യാൻസറിനെ കുറിച്ച് പേടിച്ചിരിക്കുക അല്ല വേണ്ടത്, മറിച്ച് ക്യാൻസറിനെ പഠിക്കുകയാണ് വേണ്ടത്. ക്യാൻസറിനെ കുറിച്ച് അറിയുകയാണ് വേണ്ടത്. നമ്മൾ തടയാനുള്ള മാർഗങ്ങളെക്കുറിച്ച് പറയണം. നമുക്ക് കണ്ടെത്താനുള്ള മാർഗങ്ങൾ അറിയണം. നമുക്ക് ഏതൊക്കെ ചികിത്സകളുണ്ടെന്ന് അറിയണം. നമുക്ക് എങ്ങനെ ഈ അസുഖം വരികയാണെങ്കിൽ രക്ഷപ്പെടാമെന്ന് നമുക്ക് തിരിച്ചറിയണം. അറിഞ്ഞോ അറിയാതെ ഒരു രക്തമെന്നതിൽ നിന്ന് രക്തം ഏറ്റുവാങ്ങിയാലും ആ ഏറ്റുവാങ്ങിയ വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടാകുന്നില്ല. അറിഞ്ഞോ അറിയാതെയോ അമ്മ സ്തനാർബുദമുള്ള സമയത്ത് കുഞ്ഞിന് പാല് കൊടുത്താലും കുഞ്ഞിന് ക്യാൻസർ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ 100% തറപ്പിച്ച് പറയാം, ഇതൊരു പകർച്ചവ്യാധിയല്ല. ക്യാൻസറിനൊരു പാരമ്പര്യമായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം പാരമ്പര്യത്തിന് ക്യാൻസറിലെ സാധ്യത എന്ന് പറഞ്ഞാൽ 5% മാത്രമേ ഉള്ളൂ. പുകയില, മദ്യപാനം, നമ്മുടെ ആറ് രീതികൾ, ഇത് മൂന്നുമാണ് ക്യാൻസർ തടയാനുള്ള മാർഗങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ഒരു പുകയില ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ശ്വാസകോശാർബുദം, വായിക്കകത്തും കഴുത്തും തൊണ്ടയിലും വരുന്ന ക്യാൻസറുകൾ, അങ്ങനെ ഒരു അനവധി ക്യാൻസറുകൾക്ക് കാരണം പുകയിലയാണെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മദ്യപാനവും അതുപോലെ തന്നെയാണ്. മദ്യപിക്കുകയും അതിൻ്റെ കൂടെ തന്നെ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും ചെയ്താൽ പുകയില മൂലമുണ്ടാകുന്ന എല്ലാ ക്യാൻസറുകളുടെയും അളവ് 10 times വർദ്ധിക്കും. അതുമാത്രമല്ല, മദ്യപാനികളിൽ വരാൻ സാധ്യതയുള്ള ക്യാൻസറുകളാണ് അന്നനാളത്തിലെ ക്യാൻസറും ആമാശത്തിലെ ക്യാൻസറും കുടലിലെ ക്യാൻസറും കരളിലെ ക്യാൻസറുകളും. കൊഴുപ്പും കാലറിയുമുള്ള ആഹാരം ധാരാളം കഴിക്കുകയും വ്യായാമം ചെയ്യാതിരിക്കുകയും അതുവഴി ദിനംപ്രതി തടി കൂടി കൂടി വരുന്നവർ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപറ്റം ക്യാൻസറുകളുണ്ട്.
എൻ്റെ മുൻ പന്തിയിൽ നിൽക്കുന്ന അതേ സ്തനാർബുദവും ഗർഭാശയ ക്യാൻസറും പുരുഷന്മാരുടെ പ്രോസ്റ്റേറ്റ് ക്യാൻസറുമാണ്. അതുപോലെ തന്നെ കൊഴുപ്പും ഘടനയുമുള്ള ആഹാരം ധാരാളം കഴിക്കുകയും നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വരാൻ സാധ്യതയുള്ള ക്യാൻസറുകളാണ് കുടലിലെ ക്യാൻസർ, വൻകുടലിലെ ക്യാൻസർ. അതുകൊണ്ട് തന്നെ ആഹാര രീതികൾ നമ്മൾ നിയന്ത്രിച്ചേ മതിയാകുമെന്ന് പറയും. ചികിത്സയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായും മൂന്ന് ചികിത്സാ രീതികളാണ്: സർജറി അഥവാ ഓപ്പറേഷൻ, റേഡിയേഷൻ ചികിത്സ, മരുന്നുകളുടെ ചികിത്സ. ഓരോ മേഖലയിലും നമ്മൾ പുരോഗമിച്ചു കഴിഞ്ഞു. എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അസുഖം വന്ന ഭാഗം മാത്രം മുറിച്ചു മാറ്റി നമ്മൾ ആ രോഗിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ അത് സാധിക്കണമെങ്കിൽ ആ രോഗി പ്രാരംഭദശയിൽ ഡോക്ടറെ എത്തിയിരിക്കണം. റേഡിയേഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ മെഷീനുകൾ, അസുഖം വന്ന ഭാഗം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് റേഡിയേഷൻ എടുക്കാൻ ശക്തിയുള്ള മെഷീനുകൾ നമുക്ക് ലഭ്യമാണ്. മരുന്നുകളുടെ കാര്യം പറയുകയാണെങ്കിൽ പാർശ്വഫലങ്ങൾ വളരെ കുറഞ്ഞ ക്യാൻസർ കോശങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കാൻ ശക്തിയുള്ള മരുന്നുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും നമ്മൾ പുരോഗമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ന് നമ്മൾ ക്യാൻസറിനെ കാണുന്നത് നല്ല പകൽ വെളിച്ചത്തിലാണ്. ക്യാൻസർ ഈസ് ക്യൂറബിൾ. പ്രാരംഭദശയിൽ കണ്ടുപിടിച്ച് വേണ്ട വിധത്തിൽ ചികിത്സിക്കുകയാണെങ്കിൽ ക്യാൻസർ ഈസ് ക്യൂറബിൾ. നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. പ്രതിരോധിക്കാനും ചികിത്സിച്ച് ഭേദമാക്കാനും കഴിയുന്ന രോഗമാണ് ക്യാൻസർ എന്ന് ഞാൻ പറയുമ്പോൾ ഇവിടെയുള്ള പലരുടെയും മുഖങ്ങളിലെ അവിശ്വസനീയത ഞാൻ കാണുന്നുണ്ട്. അവർക്കായി ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്താം. ജില്ലാ ക്യാൻസർ സൊസൈറ്റിയുടെ ജീവവായുവായ മിസ്റ്റർ നന്ദകുമാർ മേനോൻ. നന്ദൻ, പ്ലീസ് കം. നമസ്കാരം. നമസ്കാരം. ബോധവൽക്കരണ ക്ലാസ്സിൽ ഈ കടക്കുന്നതിന് മുമ്പ് നമുക്ക് നന്ദനെ ഒന്ന് കേൾക്കാം. നന്ദൻ പ്ലീസ്. ഓക്കെ സർ. അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സർവോപരി ഈശ്വരൻ്റെ പ്രതിരൂപമായി നാം കാണുന്ന ഡോക്ടർ ദാമോദർ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്നെ നമസ്കാരം. വാക്കുകളിലൂടെയല്ല ക്യാൻസറിനെക്കുറിച്ച് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ജീവിതം തന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തുറന്നു കാട്ടുകയാണ്. ക്യാൻസർ ഒരു വലിയ ഭീതിയായി എൻ്റെ ജീവിതത്തിൽ പിടിമുറുക്കിയ ആ നാടുകളെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. ഹരി കിട്ടാനായി എന്തു കഴിച്ചാലും
ഒരു പലഹാരം തറുമുറത്തിന്ന നെയ് പലഹാരം ഒരു പിടി പിടി പിടിക്ക ദിനം കഴിച്ചിടും പച്ചക്കറി പോലും വിഷം പുരട്ടി വരും കാലമിതാണ് നമ്മൾ ദിനം കുടിച്ചിടും ദാഹജലം പോലും പലവിധ രോഗം പരത്തിയിടും തീർന്നതെല്ലാം നമ്മൾ പലതരം അകത്താക്കി നമ്മൾ കഴിച്ച് നമ്മളെ കഴിച്ച് ഒടുവിൽ മരണം ഞൊടിയിടയിൽ പൊരി പലഹാരം തറുമുറ തിന്നാം നെയ് പലഹാരം ഒരു പിടി പിടി പിടിക്കാം വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി നമ്മുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി നിന്നിൽ നിന്ന് ഞാൻ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പുറത്തേക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ ഇനി ഒരു ബലി അർപ്പിക്കുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞു കുർബാന കഴിഞ്ഞിട്ട് നേരം ഒരുപാടായല്ലോ. മോളുവാ, ദൈവത്തിന് എല്ലാവരെയും കുറിച്ചൊരു പദ്ധതിയുണ്ട്. വിശ്വാസവും ധൈര്യവും കൈവിടാൻ പാടില്ല. വിശ്വാസത്തെ അളക്കാൻ ഒരു പരീക്ഷണ കാലമെന്ന് വിചാരിച്ചാൽ മതി. എന്റെ അസുഖം നേരത്തെ അറിയാനുള്ളൊരു അവസരം കർത്താവ് എനിക്ക് തന്നില്ലല്ലോ. അറിഞ്ഞിരുന്നെങ്കിൽ നിരപരാധികളായ ജന്മങ്ങളെ എന്റെ ജീവിതത്തിലേക്ക് വലിച്ചിഴക്കേണ്ടി വരില്ലായിരുന്നു. ഓരോ കാര്യത്തിനും ഒരു കാരണമുണ്ട്. പ്രതീക്ഷയുടെ ഒരു വലിയ തുരുത്താണ് അവൻ നിനക്ക് നൽകിയിരിക്കുന്നത്, നിന്റെ വയറ്റിലുള്ള കുട്ടി. ട്രീറ്റ്മെന്റുകൾക്ക് മുടക്കമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലച്ചോ, അതിനൊക്കെ എന്നെക്കാൾ താല്പര്യം നന്ദനാ. നന്ദൻ വന്നില്ലേ? നിങ്ങൾ ഇരുവരുടെയും പ്രാർത്ഥനകൾക്ക് ഫലം ഉണ്ടാകുന്നന്ത. വിഷമിക്കണ്ട. എത്ര ശ്രമിച്ചാലും മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഫാദർ. ഏ, ഒന്നും സംഭവിക്കില്ല. താൻ ധൈര്യമായിട്ടിരിക്കെ. കേട്ടോ ഫാദർ, എന്നെ ആശ്വസിപ്പിക്കേണ്ട ആളാ. ചില സമയത്ത് കൊച്ചു കുട്ടികളെ കഷ്ട. എന്റെ കുഞ്ഞു ജനിച്ചതിന് ശേഷം എനിക്ക് എന്ത് സംഭവിച്ചോട്ടെ, നന്ദന് ഞാൻ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമായിരിക്കും ആ കുഞ്ഞ്. അശുഭമായതൊന്നും ചിന്തിക്കണ്ട. കരുണാമയനായ ദൈവം നിങ്ങളെ കാത്തോളും. ഏതൊരു നല്ല കാര്യത്തിനിറങ്ങിയാലും അപശകുനം പോലെ മുന്നിലുണ്ടാവും ജന്തുക്കള്. ദൈവത്തിന് നിരക്കാത്തത് ചെയ്തിട്ട് പള്ളിയിലൊന്ന് പ്രാർത്ഥിച്ചിട്ടോ മെഴുകുതി കത്തിച്ചിട്ടോ ഒടേ തമ്പുരാൻ പൊറുക്കിലടി.
വന്ന രോഗം വഴിമാറി പോവില്ല. ഈ തിരുമുറ്റത്ത് വെച്ച് ഇങ്ങനൊന്നും പറയരുത്. ഇവള് നിന്റെ കൂടപ്പിറപ്പാ. ഇവളോ ഞങ്ങളുടെ കുടുംബത്തിന്റെ നെഞ്ചത്ത് ചവിട്ടിവെച്ച് ഈ അലവലാതിന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇവള് ഞങ്ങളുടെ മനസ്സിൽ അന്നേ മരിച്ചുപോയി. ഇനി എനിക്ക് കൂടപ്പുറപ്പായിട്ട് ഡേയ്സുമോൾ മാത്രമേ ഉള്ളൂ. അവിടെ കല്യാണക്കാരോ അച്ഛനോട് പറയാനായിട്ടാ ഇങ്ങോട്ട് കയറിയത്. കൊണ്ടുവന്ന് നിർത്തിയില്ലേ കരിഞ്ഞുണങ്ങിയ മരം പോലെ എന്റെ മുന്നില്. ദൈവത്തിന് നിരക്കാത്തത് ഇവള് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഇവൾക്ക് കൊടുക്കും. നീ അവളെ ശാപിക്കണ്ട. ഇല്ലച്ചോ ഇല്ല, ശാപങ്ങൾ ഇവളെ ഒരിക്കലും വിട്ടൊഴിയില്ല. തന്നില്ലടി ദൈവം നിനക്ക് വലിയൊരു സമ്മാനം, ക്യാൻസർ. മോള് പോയിക്കോ നന്ദ, ചെല്ല്. ചോക്കയുടെ കാര്യമാണെങ്കിലും ഉടുത്തുമാറിനെ ഒരു കുറവുമില്ല. മനുഷ്യന്റെ നടുവൊടിഞ്ഞ് ഓ വരുന്നുണ്ട് തേണ്ടലും കഴിഞ്ഞ്. അയ്യോ നിമിക്കൊച്ചത് എന്നാ പറ്റി? നിങ്ങൾ തമ്മിൽ വഴക്കിട്ടോ? ചേച്ചിയുടെ പണികൾ തീരാറായോ? എവിടെന്ന് ഇനിയും കിടക്കണം അലക്കാനായിട്ട്. അടിക്കണം, തുടക്കണം, പാത്രം കഴുകല് വേറെ. എന്റെ പൊന്നെ എനിക്ക് വയ്യ. വയ്യെങ്കിൽ ചേച്ചി പോയിക്കോ, ബാക്കിയുള്ള പണികൾ ഞാൻ ചെയ്തോളാം. അയ്യോ ഭയങ്കര സന്തോഷമായിപ്പോയി. തീരെ ഇഷ്ടപ്പെട്ടില്ല. മിമ്മി, ബിന്ദിച്ചന്റെ സ്വഭാവം നിനക്കറിയാലോ. നീ അത്ര കാര്യമായിട്ട് എടുക്കണ്ട. എന്റെ വയറ്റിലൊരു ജീവൻ തുടിക്കുന്നുണ്ടെന്ന് ബിന്ദിച്ചായന് അറിയാം. ഞാൻ ചത്ത കെട്ടു പോകുമെന്ന് ഇച്ചായൻ പറഞ്ഞല്ലോ. അത് പള്ളി മുറ്റത്ത് വെച്ച്. ഏയ്, അങ്ങനെ അവസാനിപ്പിക്കാനാണോ നമ്മൾ ഈ പാടക്കപ്പെടുന്നത്? ഒന്നും വരില്ല, എല്ലാം മനസ്സിൽ നിന്ന് കളയും. എനിക്ക് ജീവിക്കണമെന്ന് എന്താ? എന്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെയെങ്കിലും അതുവരെ ദൈവം എനിക്ക് ആയുസ് തരില്ലേ നന്ദ. അയ്യോ ഇതെന്നാ പറ്റി? വന്ന പറയുന്നു വല്ലാത്ത ക്ഷീണം. ദേ പറയുന്നുണ്ട്, ഒന്നും തോന്നരുത്. ഇങ്ങനൊരു മാറാ രോഗമുള്ളപ്പോ ഒരു കുഞ്ഞിനെ വേണമെന്ന് തീരുമാനമെടുത്തത് ഇത്തിരി കടന്ന കൈയായിപ്പോയി. അല്ല മോളുടെ അവസ്ഥ കണ്ടിട്ട് പറഞ്ഞതാണേ. ചേട്ടത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞോ? ആ ബാക്കിയൊക്കെ സാറ് ചെയ്തോളാന്ന് പറഞ്ഞേ. എന്തെങ്കിലും ഒന്ന് വെച്ചുണ്ടാക്കിട്ട് പോ ചേട്ടത്തി. ഇല്ല നന്ദൻ തന്നെ ചെയ്യണോ? ആ ഞാനുണ്ടാക്കിക്കൊള്ളാം, അതിനെന്താ? ഇന്ന് തീയതി പത്തായി, ശമ്പളത്തിന്റെ കാര്യം മാത്രം ഒന്നും പറയൂല. പണി തന്നെ പണി, പണി തന്നെ പണി. അത്യാവശ്യത്തിന് ഇത്ര കാശ് ചോദിച്ച കഷ്ടപ്പാട് പറഞ്ഞു. ഇങ്ങനെയുണ്ട് മനുഷ്യന്മാര്.
ഇവിടെ ആരുമില്ലേ? ആരും കാണുന്നില്ല. ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ. അന്റെ ഫോൺ എന്താണ് മയ്യത്തായ? വിളിച്ചിട്ടൊരനക്കൂല്ലല്ലോ. അതോ ഞമ്മള് വിളിക്കൂന്ന് എഴുതിയിട്ട് ഫോൺ മയ്യത്താക്കി വെച്ചതാണ? അങ്ങനൊന്നുമില്ല സാഹിബേ. ഞാൻ ഇരിക്കാൻ വന്നതല്ല, എന്റെ കാശ് കിട്ടിയാ ഞാൻ ഇപ്പൊ പോവും. എന്തിയേ കായെന്ന് കേട്ടപ്പ തല കുമ്പിട്ടല്ല. ഈ വീടിന്റെ വാടക എല്ലാ മാസം ഒന്നാം തീയതി കൃത്യമായിട്ട് എത്തിച്ചിരുന്നതാ. ഇപ്പൊ മാസം മൂന്നായി, ഒരനക്കും ഇല്ലല്ല. അപ്പൊ ഒരു പണിയേ, ഇന്ന് തന്നെ വീടങ്ങട് ഒഴിഞ്ഞേര്. സാഹിബേ പ്ലീസ്, ഞാൻ മനഃപൂർവ്വമല്ല, എന്റെ സാഹചര്യം. ഞാൻ അടച്ചോളാം, വാടകയും തന്നോളാം. നീ ഇനി ഒന്നും മിണ്ടണ്ട മോനെ. നിന്റെ ആപ്പീസിൽ ഞാൻ പോയി അന്വേഷിച്ച്, മാസം മൂന്നായി നീ അവിടെ കാലുകുത്തിയിട്ട്. ഇൻഷുറൻസ് കമ്പനിയിൽ അടക്കാൻ മാസം മാസം നീ ഞമ്മടെ ഇന്ന് മേടിച്ചു കൊണ്ടുപോയ കാശേ എന്ത് ചെയ്തണ കള്ളഹൻക്ക്? വിശ്വാസമാണ് ഏറ്റവും വലുത്. അതിന് കോട്ടം തട്ടിയാലേ ഞാൻ വെറുമ്പോ ഇട്ടക്ക. എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് കാര്യവും നടത്തി, ഇതിലും ഭേദം കക്കാൻ പോയിക്കൂടിയടാ നിനക്ക്. സാഹിബ് ഞാനൊന്നും പറഞ്ഞോട്ടെ? നീ ഒന്നും പറയണ്ട, നീ ഇൻഷുറൻസുകാരനായതുകൊണ്ടേ വാചകോടി കൂടും. പക്ഷേ എന്റെ കാശ് കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് അനങ്ങൂല. ഇങ്ങോട്ട് മാറ. വാടകയും തരൂല. എന്താ ഒന്നുമില്ല നിമി. എടാ ഇതാരാണ്? എന്റെ ഭാര്യ. എടാ ഇതാ കുരിശുമൂട്ടിലെ മാത്യൂസിന്റെ മോളല്ലേ? അതെ. നീ വിളിച്ചിറക്കിക്കൊണ്ടെന്ന് നിക്കാ കഴിച്ച പെണ്ണ്. അല്ലാ, നിനക്ക് എന്ത് പറ്റി മോളെ? എട നല്ല മൊഞ്ചുള്ള പെണ്ണായിരുന്നല്ല, എങ്ങനെ ഈ കോലത്തിലായി? അവൾക്കത്ര സുഖമില്ല. എന്താ സുഖം? അത് ചില്ലറ സുഖമൊന്നുമല്ല, ക്യാൻസർ. ക്യാൻസർ പിന്നെ പറയാനുള്ളത് പറയണ്ടേ? റബ്ബേ കാത്തോളനെ. നീ ബ്രസ്റ്റിനാ സുഖം വന്നത്? ഒരെണ്ണം ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞു, കീമോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കെ. ചികിത്സക്ക് ഒത്തിരി കാശ് വേണ്ടി വന്നു. സാഹിബ് കുറച്ചുകൂടി ക്ഷമിക്കണം. എങ്ങനെ ഞാൻ പണം തന്നോളാം? നീ ഒന്ന് പറയണ്ട, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ മോനെ. മാപ്പാക്കണം മോനെ. സാഹിബേ, ഈ അവസ്ഥയിൽ ഞങ്ങൾ ഇവിടെ ഇറക്കി വിടരുത്. പിന്നെ പണം, അത് ഞാൻ എങ്ങനെയും തന്നു തീർത്തോളാം. മോനെ, അഞ്ചു നേരം നിസ്കരിക്കണ മുസൽമാനാ ഞാൻ. നിന്നോട് മനുഷ്യത്വം കാട്ടിയില്ലെങ്കിലേ പടച്ചോൻ എന്നോട് പൊറുക്കൂല. എന്ത് മുടക്കിയിട്ടാണെങ്കിലും അവളുടെ രോഗം നമുക്ക് മാറ്റണം. ഇപ്പൊ ഒന്നല്ലല്ലോ രണ്ടല്ലേ ജീവൻ. നിന്റെ ഒപ്പം ഞാനും ഉണ്ടെന്ന് കൂട്ടിക്കോ, ഒരു കൂടപ്പിറപ്പായിട്ട്. ഏത് പകലിനും ഒരസ്തമയുണ്ടല്ലേ നമ്മുടെ ജീവിതത്തിലും, അത് സത്യമല്ലേ? നോക്കണമേ, കുറച്ചേരം സ്വസ്ഥമായിട്ട് ഇരിക്കാനല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്. എന്റെ അസുഖത്തെ കുറിച്ച് എനിക്കറിയാവുന്നതിൽ കൂടുതൽ ഡോക്ടർ പറഞ്ഞിരുന്നോ? നീ എന്തിനെ സംശയിക്കുന്നു? നിനക്കൊരു കുഴപ്പമില്ലെന്ന് പലവട്ടം ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളതല്ലേ. എത്ര ഉറപ്പ് കിട്ടിയാലും ചിലപ്പോ തോന്നും ഈ കാത്തിരിപ്പും ടെൻഷനും ഒക്കെ ഒറ്റ എനിക്ക് അവസാനിപ്പിച്ചാലോ എന്ന്. മതി, നമുക്ക് പോവാം. Thank you.
നിമ്മി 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 ഉറക്കം വന്നില്ല നന്ദ. ഞാൻ കാരണം നന്ദന്റെ ജീവിതം കൂടി ദുരിതത്തിലാക്കി എന്നോട് വെറുപ്പ് തോന്നുന്നില്ലേ? എന്റെ മനസ്സിലിപ്പോ നീയും നമുക്ക് പിറക്കാനിരിക്കുന്ന കുഞ്ഞു മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ എന്ത് സഹിക്കും? ഈ കരുതലും സ്നേഹവും എനിക്ക് വേണം നന്ദ. അതുണ്ടെങ്കിൽ ഏത് അസുഖത്തെ ഞാൻ പൊരുതി തോൽപ്പിക്കും. ഭാര്യക്കാണല്ലേ അസുഖം? അതെ. ആ കഷ്ടം. ഈ അസുഖം വന്നാലത്തെ ഒരു അവസ്ഥ. അസിസ്റ്റന്റ്, ആ റൂം നമ്പർ 7-ലെ പേഷ്യന്റിനെ ഡിസ്ചാർജ് ചെയ്തോളൂ. മെഡിസിൻ കണ്ടിന്യൂ ഞാൻ പറഞ്ഞാൽ മതി. ഓക്കെ. ആ നമസ്കാരം ഡോക്ടർ. നന്ദൻ റൂമിലേക്ക് വന്നോളൂ. ഗുഡ് മോർണിംഗ് ഡോക്ടർ. ആ How are you? I'm fine. മിടുക്കി. ആ ഒരു തവണ കൂടെ നമുക്ക് ബയോപ്സി ചെയ്ത് നോക്കാം. പേടിക്കാനൊന്നും ഉണ്ടാവില്ല. ഓക്കെ ഓക്കെ മാ. നമസ്കാരം. നമസ്കാരം. വന്നിട്ടുണ്ട് മോളെ. നിമ്മിയും മോൾക്ക് വലിയ ഇഷ്ടാ. കീമോ ഇനിയും വേണ്ടിവരുമോ? ഡോക്ടറൊന്നും പറഞ്ഞില്ല. ശരി. Things are going better. നിമ്മിക്ക് നല്ല ഇംപ്രൂവ്മെന്റ് ഉണ്ട്. താങ്ക് യു ഡോക്ടർ. ഓഗസ്റ്റ് 29-ലേ നിമ്മിയുടെ ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഡേറ്റ് എടുത്തു വരുന്തോറും അവൾ വല്ലാതെ അപ്സെറ്റ് ആവുന്നു ഡോക്ടർ. ക്വൈറ്റ് നാച്ചുറൽ. ഈ പ്രായത്തിൽ ക്യാൻസർ പിടിപെടുക, ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്യുക, സർജറി, കീമോ, റേഡിയേഷൻ, ഒപ്പം തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി. ആരും പതറിപ്പോവും. രോഗത്തോട് ഫൈറ്റ് ചെയ്യാൻ കൊതിക്കുന്ന ഒരു മനസ്സുണ്ട് നിമിക്ക്. അത് പലരും കാണാത്തതാണ്. യേസ്. കമ കമ ഓൺ. കുറച്ച് ക്ഷീണം തോന്നുന്നുണ്ടല്ലേ? അത് സാരമില്ല, നമുക്ക് ഒരു ട്രിപ്പ് ഒക്കെ കൊടുത്ത് ഇവിടെ നിന്ന് അങ്ങ് കൂടാം. എന്താ? ഏയ് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ, സാരമില്ല. ദാറ്റ്സ് ഗുഡ്. ഞാനിപ്പോ ഇത് നന്ദനോട് പറഞ്ഞേ ഉള്ളൂ. നിമിക്ക് ആകെ ഒരു ടെൻഷനുള്ളു ഡോക്ടർ. പഴയ സൗന്ദര്യം തിരിച്ചു കിട്ടുമോന്ന്. നിമ്മി പഴയതിനേക്കാൾ സുന്ദരിയാവും. സേ, പലപ്പോഴും രോഗങ്ങളല്ല നമ്മെ തോൽപ്പിക്കുന്നത്, നമ്മുടെ മനസ്സാണ്. മറ്റേത് രോഗത്തെ പോലെയും ഇതും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതേ ഉള്ളൂ. അസുഖം മാറാതെ മരിച്ചു പോയവരല്ലേ ഡോക്ടർ? അസുഖം നേരത്തെ തിരിച്ചറിയാതെ പോവുകയോ മറ്റെന്തെങ്കിലും ചികിത്സ നടത്തി രോഗം വഷളായാൽ ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാം. പക്ഷേ നിമ്മിയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ലല്ലോ. പിന്നെ ഇതിനേക്കാളുപരി വലിയൊരു ഡോക്ടർ ഉണ്ടല്ലോ, ഈശ്വരൻ. സമാധാനമായിട്ട് പോയിക്കോളൂ. ഡോക്ടർ അടുത്ത് വരുമ്പോ വലിയൊരു ആശ്വാസം. അവൾക്ക് ധൈര്യമായിട്ട് താനും കൂടി ഉണ്ടാകണം. തീർച്ചയായും. പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. ശരി കേട്ടോ. ഓക്കെ ശരി ഡോക്ടർ. ആയിക്കോട്ടെ. Thank you.
കാര്യം പറയട്ടെ. എനിക്ക് അമ്മച്ചി ഒന്ന് കാണണം. ഇനി എനിക്ക് കാണാനായില്ലെങ്കിലോ? എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ ഒരു കുഴപ്പവും വരില്ലെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ? എന്നോട് പെണങ്ങല്ലേ നന്ദ ആദ്യം കൊണ്ട് പറയുന്നതാ. ആകെ ഒരു വീർപ്പുമുട്ട്. നമ്മുടെ കുഞ്ഞിനോടൊപ്പം നമുക്ക് ജീവിക്കാനാവില്ലേ നന്ദ? ഒന്നും സംഭവിക്കില്ല നിമ്മി, ദൈവം നമ്മുടെ കൂടെയുണ്ട്. വാ. എന്താ നിമ്മി കരഞ്ഞ പോലെ ഉണ്ടല്ലോ? വെറുതെ മനസ്സ് വിഷമിപ്പിക്കരുത്, ധൈര്യമായിട്ടിരിക്കെ. ഇതാ കുറച്ച് മെഡിസിനാ. അപ്പൊ ശരി. ആ മോളു ഒന്ന് പതുക്കി. ആന്റി, ഇത് ആന്റിയുടെ കുഞ്ഞാക്കി കൊടുക്കാനാ. ജിൻസി മോളുടെ പ്രസന്റാ. അതിന് വാവ വന്നില്ല മോളെ. നിമ്മിയുടെ വയറ്റിൽ കുഞ്ഞാവ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ മുതൽ തുടങ്ങിയതാ ഈ പാവയെ കുഞ്ഞാവയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരേ വാശി. കൊടുക്കൂ ആന്റി. കൊടുക്കാം മോളെ. പ്രോമിസ്. പ്രോമിസ്. ഞാനിവിടെ മെഡിക്കൽ ഷോപ്പിൽ പപ്പയ്ക്കുള്ള മരുന്ന് വാങ്ങാൻ വന്നതാ. ആ ശരിയാ, ഇന്നായിരുന്നു രജിസ്ട്രേഷൻ. നല്ല വില കിട്ടിയപ്പോ അതങ്ങ് കൊടുത്തു. ആ തെറ്റില്ലാത്ത വിലയാണ്. ആ എന്റെ മൂത്ത പെങ്ങളൊരുത്തി ഉണ്ടായിരുന്നല്ലോ അന്യജാതിക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോയവൾ. അവക്ക് അവകാശം കൊടുക്കാൻ വെച്ചിരുന്ന ഭൂമി അത്. അവള് പുറപ്പെട്ടു പോയില്ലേ. ഇനിയിപ്പോ ഡെയ്സിമോടെ കല്യാണം വരികയാണല്ലോ, അവക്ക് കൊടുക്കാം. ശരി ശരി, വൈകിട്ട് നമുക്ക് ഔട്ട് ഹൗസ് കാണാം. എല്ലാം കൂടി 4500 രൂപ വരും. അത്യാവശ്യം വേണ്ട എടുത്താ മതി. അത്യാവശ്യം വേണ്ടത് ഞാനങ്ങനെ അറിയാനാ. അതെ, കാശുമായിട്ട് നിൽക്കുന്നവർക്ക് ആദ്യം മരുന്നോട്, അത് കഴിഞ്ഞ് മതി കഥ പറച്ചോളൊക്കെ. പീറ്ററേ, ബെന്നി സാറിന് ആദ്യം മരുന്നോട്. ശരി സാർ, അടുത്ത ഈട്ട് പിന്നെ നോക്കാം. സാറേ, ബെന്നി മരുന്നിന് 200 രൂപയായുള്ളൂ, ചേഞ്ച് ഇല്ലല്ലോ. ബാക്കി അവിടെ നിൽക്കട്ടെ, ആ തൽക്കാലം അടുത്തവണ പറയാം. ശരി. മിമ്മി വാ പോവാം. ഇതിന് മാത്രം മിണ്ടാനെന്താ ഉള്ളത്? എല്ലാ മരുന്നും ഇല്ല. കാശുണ്ടായിരുന്നില്ല അല്ലേ, അതിനാണ് നന്ദ മുഖം കുറിപ്പിച്ചിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട മരുന്ന് നരിൻ ഡോക്ടർ തന്നിട്ടുണ്ടല്ലോ. ഓ, ഇപ്പൊ നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണല്ലോ. ഞാനൊന്ന് പുറത്തു പോവാ. ഇപ്പൊ പോണോ? പിന്നെ വീട്ടിനുള്ളിൽ അടയിരുന്ന കാര്യങ്ങൾ നടക്കണ്ടേ? എന്നാ മോളെ പ്രശ്നം? സാറ് വലിയ ചൂടിലാണല്ലോ. ദേഷ്യമല്ല, സങ്കട. എനിക്കിത് മനസ്സിലാവും. പാവം, ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഹാ, മടുത്തു കാണും. അല്ല, ഞാനൊരു പരമാർത്ഥം പറഞ്ഞേയുള്ളൂ. എല്ലാം തികഞ്ഞ പെമ്പറന്നോളെ കെട്ടിയന്മാർക്ക് മടുക്കുന്നു. പിന്നെ ആ തീരവും വന്ന് കോലവും കെട്ടി. അയ്യോ, അല്ല അതല്ല, അവരെ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് കാലം അതല്ലേ.
വൈരപ്പ രക്ഷിക്കണേ. ഇന്നൊരു നാല് പോളിസിയെങ്കിലും ഒപ്പിച്ച് തന്നേക്കണേ. ഈ വർഷം ഞാനൊരു കോടിപതിയായ അതിന്റെ ഗുണം നിനക്കും ഉണ്ടാവും. ഓർമ്മ വേണം കൃഷ്ണ. ഇന്നൊരു വമ്പം മുതലാളി പോളിസി തരാൻ നീട്ടിരിക്ക. രാവിലെ ചെന്നില്ലെങ്കിൽ കാര്യം നടക്കില്ല. നന്ദ, നീ പോളിസി കൊണ്ട് നടന്ന നിന്റെ ജീവിതം എവിടെയെങ്കിലും എത്തോളൂ. എന്റെ ഏട്ടാ, ഒരു കോടിപതിയായ ഇൻഷുറൻസ് ഏജന്റിന്റെ വരുമാനം ഊഹിക്കാൻ പറ്റൂ? ഏട്ടന്റെ സർക്കാർ ജോലി പോലെ അല്ല, ലക്ഷങ്ങളാ ലക്ഷങ്ങള്. ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ ഏട്ടത്തി. അപ്പൊ ശരി, ഞാൻ ഇറങ്ങട്ടെ. ഇന്നത്തെ യാത്ര സഫലമാകാൻ ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. പ്രാർത്ഥിച്ചേക്കാമേ. എന്നാ കോടീശ്വര ചെല്ല്. ശരി, സൂക്ഷിച്ചു പോണേ. പോളിസിക്കാരൻ രാവിലെ തന്നെ എത്തിയല്ലോ. പപ്പ വരാൻ പറഞ്ഞിരുന്നു. പപ്പ സൈഡിലേക്ക് പോയല്ലോ. പപ്പയുണ്ടെങ്കിലും ഇയാളുടെ കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. ചങ്കിക്കുള്ളെന്ന് വർത്താനം പറയല്ലേ, പോളിസി തരാന്ന് പപ്പ പറഞ്ഞതാ. അതൊക്കെ ശരി, പക്ഷേ ഞാൻ പറഞ്ഞാലേ പപ്പ പോളിസി എടുക്കൂ. എങ്കിലൊന്ന് പറയേ പ്ലീസ്. പറയാം, അതുകൊണ്ട് എനിക്കെന്താ ഗുണം? ദേ, എന്നാ വേണേലും തരാം, ഇതെന്റെ ജീവിത പ്രശ്നമാ. ഓ, മാത്യു സാർ എത്തി. അത് ബെന്നിച്ചനാ. ആ നന്ദൻ, നിന്റെ കാര്യം നടന്നില്ലേ? ഇന്ന് വരാനാ മാത്യു സാർ പറഞ്ഞത്. പപ്പയെ കണ്ടില്ലേ? ഇല്ല, പപ്പ പോയി. ബെന്നിച്ച, നീയും സാറിനോട് പറയ്, അല്ലെങ്കിൽ നീയും ഒന്ന് ചേര്. അയ്യോ, എനിക്ക് വേണ്ടായേ. അല്ല, നീ ഒന്ന് റെക്കമെൻഡ് ചെയ്. അതെ, ഇവള് പറഞ്ഞ പപ്പ ഓക്കെ. തൽക്കാലം സാറ് പോയിച്ച് പിന്നെ വാ, സംഗതി ഞാൻ ഓക്കെ ആക്കി തരാം. മതി, അത് മതി, താങ്ക് യു. നന്ദി മാത്രം പോരാ, ജീവിതകാലം മുഴുവൻ ഞാൻ കടപ്പെട്ടിരിക്കും. വരട്ടെ. ഹലോ, ഗുഡ് മോർണിംഗ് മാം. ഹായ്, ഗുഡ് മോർണിംഗ് നന്ദൻ. ദേ, മാം പറഞ്ഞ പോലെ ടാർഗറ്റ് ഒപ്പിച്ചിട്ടുണ്ട്. ഓഹോ, ഒരു ഉഗ്രം കോളത്തു, ഒരു 50 ലാക്സ്. സത്യം? അതെന്തോ ഒരു വിശ്വാസം ഇല്ലാത്ത പോലെ. ഹേ, ഒന്നുമില്ല. എനിവേ, ബെസ്റ്റ് വിഷസ് നന്ദ. താങ്ക് യു മാം, താങ്ക് യു. ഓക്കെ. Thank you.
പെണ്ണെ, നീ ഒരുങ്ങി പിടിച്ച് ചെല്ലുമ്പോഴേ മൂന്നാമത്തെ കുർബാനയും കഴി. അമ്മച്ചോട് ഞാൻ പറഞ്ഞല്ലേ ഒന്നാം കുർബാനയ്ക്ക് മുമ്പ് എന്നെയും വിളിക്കണമെന്ന്. ഒറ്റ വീക്കൊച്ചു വന്നാലുണ്ടല്ലോ, ചത്ത മാഴി കിടന്നങ്ങ് ഉറങ്ങിക്കോളും. ഇന്ന് ഞായറാഴ്ചയാണെന്ന് കരുതി ക്ലാസ്സില്ലാന്ന് വെച്ച് ഇങ്ങനെയുണ്ടോ ഒരു ഉറക്കം? എന്റെ പൊന്നമ്മച്ചിയല്ലേ, വിട്ടുകള, ഞാൻ വെറുതെ പറഞ്ഞല്ലേ. പെണ്ണിന്റെ ഒരു കാര്യം മോളെ, കൊട കൊണ്ടു പോയിക്കോ, ഭയങ്കര വെയിലാണ്. നീ കുർബാനക്ക് പോവാണോ അതോ ഫാഷൻ പരേഡിനോ? എന്താ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു, വേഗം ചെല്ല്. പള്ളിമുറ്റത്തെ കൊറേ അവന്മാർ നിപ്പുണ്ടാവും, നിന്നേക്കോ കാത്ത. വെറുതെ നിരാശപ്പെടുത്തണ്ട. കേട്ടോ അമ്മച്ചി ചായ പറയുന്നത്? ഒരു പുണ്യാളച്ച. ആ മോനെ, പപ്പ നിന്നെ അന്വേഷിച്ചു. കഴിഞ്ഞ ആഴ്ച നിമ്മയെ കാണാൻ തൃശ്ശൂരിൽ നിന്ന് വന്നവരെ ഇന്നലെയും വിളിച്ചിരുന്നു. ഇനിയൊരു വിളിക്കുകയാണെങ്കിലേ നമുക്കും താല്പര്യമാണെന്ന് അറിയിച്ചത്. നിമ്മയ്ക്ക് ഇപ്പോഴൊന്നും കല്യാണം വേണ്ടാന്ന്, അവൾക്ക് പഠിക്കണമെന്ന്. അല്ല, പപ്പയൊന്നും പറഞ്ഞില്ലേ? ഓ, എന്നാ പറയാനാ, അവളുടെ താളത്തിന് തുള്ളുന്നൊരു പപ്പ. അവളെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. നിമ്മിയുടെ കഴിഞ്ഞിട്ട് വേണം ഡേയ്സിമോടെ നടത്താൻ. അവക്കും പ്രായമായി വരുമല്ലേ. മുഴുവൻ കഴിച്ചിട്ട് പോടാ. അയ്യോ, അമ്മച്ചി സൈറ്റ് പണിക്കാറുള്ള. ഇതുപോലൊരു ഭാഗ്യം തന്ന ദൈവത്തിന് നന്ദി പറയൂ മിസ്റ്റർ നന്ദൻ. പള്ളിയിലേക്കല്ലേ, വണ്ടി കയറ്, ഞാൻ അങ്ങോട്ട് ആക്കി തരാം. വേണ്ട മോനെ, ആ പൊതി മനസ്സിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നടന്നു പോകത്തേ ഉള്ളൂ. ഈ സൗന്ദര്യം പത്താളുകൾ കണ്ട് ആസ്വദിക്കട്ടെ മോനെ. ആ പിന്നെ വീട്ടിൽ ചില പൊട്ടലും ചീട്ടിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് സീരിയസ് ആയി എടുത്തില്ലെങ്കിൽ ആകെ പ്രശ്ന. സൂക്ഷിച്ചിട്ടാ, പേടിക്കണ്ട കേട്ടതി. ഇഷ്ടം കൂടിയിട്ട് എന്താ നിന്റെ ഉദ്ദേശം? പറയടാ. അവൻ ഇഷ്ടാണെങ്കി നീ മിണ്ടരുത്, കേറിപ്പോകത്ത്. വഴി തടഞ്ഞു നിർത്തി തല്ലും കൊല്ലും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി അവര് പോയത്. ആ കുരിശുംകൂട്ടിൽ ഭിന്നിച്ച ദേഹനോക്ക്, വെറുതെ ആവശ്യമില്ലാത്ത പുലിവാളൊന്നും വരുത്തി വെക്കരുത്. ഞങ്ങൾക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. ആരെതിർത്താലും ഞങ്ങളിനി പിന്നോട്ടേക്കില്ല. എങ്കി എന്റെ തീരുമാനം ഞാൻ പറയാം, അവളെയും കൊണ്ട് നീ പടി ചവിട്ടരുത്.
എത്ര നേരം ഇനിമേ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ നന്ദന് ബുദ്ധിമുട്ടാണെങ്കിൽ പൊയ്ക്കോ. നമ്മൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് നന്ദൻ ആഗ്രഹമുണ്ടോ? അതെന്ത് ചോദ്യമാ? നമ്മൾ ഒരുമിച്ച് ജീവിക്കണം ആഗ്രഹിച്ചല്ലേ? എങ്കിൽ അതിനുള്ള വഴികൾ ആലോചിക്കണം, എത്രയും പെട്ടെന്ന്. നന്ദൻ വീട്ടിലൊന്ന് നമ്മുടെ കാര്യം പപ്പയോട് സംസാരിക്കണം. അയ്യോ അയ്യോന്നോ? എടേ, അവർ സമ്മതിക്കില്ല 100 വട്ടം ഉറപ്പല്ലേ? നിന്റെ ബെന്നിച്ചനെ കൊല്ലും. എന്നാ പിന്നെ ഞാൻ അവരാലോചിക്കുന്ന കല്യാണത്തിന് സമ്മതിക്കാം. എന്താ കല്യാണത്തിന് പപ്പയും ബെന്നിച്ചായാലും നിർബന്ധിച്ചോണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് ഒരു തീരുമാനത്തിലെത്തണം. ഞാനൊന്നും തീരുമാനിച്ചിട്ടുണ്ട്, നിന്റെ വീട്ടിൽ എന്തായാലും സമ്മതിക്കില്ല. എന്റെ ഏട്ടനും പ്രശ്നമാ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഏതായാലും നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ഒരു വീട് വാടകയ്ക്കെടുക്കാം. എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, ആരുടെയും കാല് പിടിക്കാതെ. എങ്കിൽ പിന്നെ എത്രയും വേഗം വേണം. നന്ദൻ എപ്പോ വിളിച്ചാലും ഞാൻ വരും. അവനോട് പോവില്ലെന്ന് പറ. ഇന്ന് വൈകുന്നേരം തന്നെ മാഡത്തിനെ ഒന്ന് കണ്ടോളാം. സ്റ്റാഫിന് വേണ്ടിയാവുമ്പോൾ ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയിരിക്കും നല്ലത്. അയ്യോ ചതിക്കല്ലേ മാഡം, ഈ പോളിസി എനിക്ക് തന്നെ വേണം. മനഃപൂർവ്വം വൈകിയതല്ല മാഡം, വൈഫ് 4 മാസം ഗർഭിണിയാണ്. ഇവിടെ ഹെൽപ്പിനാണെങ്കിൽ വേറെ ആരുമില്ല, ഞാൻ തന്നെയല്ല. ഓക്കെ മാഡം, ഓക്കെ. നന്ദൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ. ഇതൊക്കെയല്ലോ ജീവിതം. ഈ സമയത്ത് തന്നെ കൊണ്ട് പണിയെടുപ്പിച്ചാലേ നമ്മുടെ കുഞ്ഞു കോപിക്കും. നന്ദ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താണെന്നറിയില്ല, ഈ ഭാഗത്ത് വല്ലാത്തൊരു വേദന, ചെറിയൊരു തടിപ്പും കാണുന്നുണ്ട്. ഡോക്ടറെ കാണാൻ ഞാൻ പറഞ്ഞതല്ലേ. വഴക്ക് പറയല്ലേ നന്ദ, ഞാൻ അത്ര കാര്യമാക്കിയില്ല. അതാ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. നീ പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് ഡോക്ടറെ കാണാം. ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ടോ നന്ദ? ഉണ്ട്, നീ വേഗം റെഡിയാവ്. Thank you.
വാ. ഇടയ്ക്കിടെ ഇങ്ങനെ വേദന വരുന്നുണ്ടായിരുന്നെങ്കിൽ അത് പറയണമായിരുന്നു. ചില നെഗ്ലിജൻസ് നമ്മളെ എവിടെ കൊണ്ട് എത്തിക്കുമെന്ന് അറിയാമോ? പലരും രോഗം വഷളാക്കുന്നത് അങ്ങനെയാണ്. അവസാനം സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ടി വരും. ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ മറച്ചു വെക്കരുത്. എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രോബ്ലം? ഒന്നും ഉണ്ടാവില്ലെന്നേ, എങ്കിലും ഒരു ബയോപ്സി ചെയ്ത് നോക്കാം. അല്ല ഡോക്ടർ, ബയോപ്സി ചെയ്യാൻ മാത്രം. ബയോപ്സി എന്ന് പറയുമ്പോ എന്തിനാ ടെൻഷൻ ആവുന്നത്? ലാബിലേക്ക് പോയിക്കോളൂ. ശരി ഡോക്ടർ. നന്ദ, നാളെയല്ലേ ബയോപ്സി റിപ്പോർട്ട് കിട്ടുന്നത്? എന്തായിരിക്കും നന്ദ എനിക്ക്? സാധാരണ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കല്ലേ ബയോപ്സി ചെയ്യുന്നത്? നീ ഒന്ന് വെറുതെ ഇരിക്കെ. ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞ ക്യാൻസർ ആണെന്നല്ല. നന്ദൻ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുക. ബയോപ്സിക്ക് കൊടുത്തപ്പോ മുതല് നന്ദൻ സ്വസ്ഥമായിട്ടിരുന്നിട്ടില്ലെന്ന് എനിക്കറിയാം. എന്തായാലും നേരിടാതെ പറ്റില്ലല്ലോ. ഇതെല്ലാം നമുക്ക് സ്വയം വീട്ടിൽ ചെയ്യാവുന്നതാണ്. വേദനയും തടിപ്പും തോന്നിയപ്പോൾ അത് തള്ളിക്കളയാൻ പാടില്ലായിരുന്നു. സംശയമുണ്ടെങ്കിൽ ചെയ്യുന്നതാണ് മാമോഗ്രാം. എല്ലാ വേദനയും തടിപ്പും അപകടകരമല്ല. നിമ്മിയുടെയും അങ്ങനെ ആകണമെന്നില്ല. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം. ഇതിന് ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഉണ്ട്. നിങ്ങൾ ഡോക്ടർ ദാമോദരനെ തന്നെ കാണണം. കേൾക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നാം, എങ്കിലും പ്രശ്നങ്ങളെ നേരിടാതെ തരവില്ലല്ലോ. നിമ്മിയുടെ അസുഖം ഇപ്പോൾ തേർഡ് സ്റ്റേജിലാണ്. ഈ അസുഖത്തിന് പല സ്റ്റേജുകളുണ്ടെന്നറിയാമല്ലോ. ഒന്ന് രണ്ട് സ്റ്റേജുകൾ ട്രീറ്റ്മെൻറ്റിലൂടെ റിക്കവർ ചെയ്യാൻ എളുപ്പമാണ്, പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ. പക്ഷേ നന്ദൻ ഇരിക്കൂ.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നന്ദൻ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. നിമ്മിയുടെ അസുഖം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാതിരിക്കാൻ ഇപ്പോൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് പോരാതെ വരും. ഡോക്ടർ, നിമ്മിക്ക് എന്തെങ്കിലും? ആ, ഡോണ്ട് വറി, എത്രയും പെട്ടെന്ന് നിമ്മിക്കൊരു ഓപ്പറേഷൻ വേണ്ടി വരും. അതായത് ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്യണം. നിമ്മിയുടെ ജീവൻ രക്ഷിക്കാൻ നമുക്കതേ വഴിയുള്ളൂ. പെട്ടെന്ന് ഉൾക്കൊള്ളാൻ നിമ്മിക്കാവില്ലായിരിക്കും, പക്ഷേ നന്ദൻ പറഞ്ഞത് മനസ്സിലാക്കി കൊടുക്കണം. സീ മിസ്റ്റർ നന്ദൻ, ഇത്ര ഇമോഷൻ പാടില്ല. പേഷ്യന്റ് മുമ്പിൽ ഓൾവേസ് നമ്മൾ പ്ലസന്റ് ആയിരിക്കണം. പ്രഗ്നൻസിയിൽ ക്യാൻസർ വന്നു മാറിയ ഒരുപാട് പേരുണ്ട്. നന്ദൻ, നിമ്മിയും കൂട്ടി ഒരു ദിവസം വാ, ഞാൻ അവരെ ഒന്ന് പരിചയപ്പെടുത്താം. അത് നിമ്മിക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസമായിരിക്കും. ബി കൂൾ നന്ദൻ, എല്ലാം ശരിയാകും. നന്ദാ, നീ ഇങ്ങനെ വിഷമിക്കലേ, ഇരിക്ക്, ഒരെണ്ണം കഴിക്കടാ. ഞാൻ പറഞ്ഞല്ലോ, മദ്യം കൊണ്ട് തീരുന്നതല്ല എൻ്റെ പ്രശ്നങ്ങൾ. അത്രയ്ക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലത്തിലാണ് ഞാൻ. നിമ്മിയുടെ ചികിത്സ, വീട്ടുവാടക, മറ്റ് ചെലവുകൾ, കുടുംബം മുടിക്കുന്ന അസുഖ ഈ ക്യാൻസർ. ആളെ കൊല്ലും, പോക്കറ്റും കാലിയാവും. നീ നിരാശനാവണ്ട, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം. ഞങ്ങൾ എല്ലാവരും ഓരോരോ പ്രോബ്ലത്തിലാണ്. അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ സഹായിച്ചേനെ. നീ എന്നിട്ട് വീട്ടിൽ നിന്ന് ഷെയർ ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ. അത് കൊള്ളാം. നിന്റെ ചേട്ടനല്ലേ അവിടെ താമസം, ആ വഴിക്കൊന്ന് ആലോചിക്കും. ഇതെന്താ പതിവില്ലാത്തൊരു ചോദ്യം? നമ്മൾ ഒരുമിച്ചല്ലേ ആഹാരം കഴിക്കുന്നേ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചത്. നീ എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്ക. Thank you.
ഇച്ചായ, ഞാൻ നിമ്മി മോളുടെ അടുത്തൊന്ന് പോയിക്കോട്ടെ. മരുന്ന് വാങ്ങാൻ പോലും കാശില്ലാതെ എന്റെ മോള് കഷ്ടപ്പെടുകയാണ്. ഒരു മനസാക്ഷി കുത്തും ഇല്ലാതെ അല്ലേ ബെന്നിച്ചിന് ഇക്കാര്യം എവിടെ ഒന്ന് പറഞ്ഞത്? ഞാനോ ബെന്നിച്ചനാണോ അതിന് കാരണം? അവൾ സ്വയം വരുത്തി വെച്ചാലേ. മറക്കാനും പൊറുക്കാനും നമ്മള് മാത്രമേ ഉള്ളൂ. ഈ സമയത്തെങ്കിലും അവർക്കൊപ്പം നിന്നില്ലെങ്കിൽ തമ്പുരാൻ പൊറുക്കില്ല. ഈ കുടുംബത്തോടെ അവള് ചെയ്തത് കർത്താവ് പൊറുക്കുവോ? അങ്ങനെയൊന്നും പറയല്ലേ ചായ. അങ്ങനെ തന്നെ പറയും. ആവശ്യമില്ലാത്ത സെന്റിമെന്റ്സ് ഒന്നും അമ്മച്ചിക്ക് അവളോട് വേണ്ട. അവളെ ഞാൻ നൊന്ത് പ്രസവിച്ചതാ. ആര് തല്ലിക്കളഞ്ഞാലും എനിക്കതാവില്ല. അമ്മച്ചിയുടെ തീരുമാനം അതാണെങ്കിൽ ആയിക്കോ, പിന്നെ അമ്മച്ചി ഇങ്ങോട്ട് വരരുത്, ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങും. എന്തിനാ ബെന്നിച്ച ഈ വാശി വൈരാഗ്യോ? ഈ കാര്യം അമ്മച്ചിനി സംസാരിക്കണ്ട. പപ്പാ, ഡെയ്സിമോടെ മനസ്സമ്മതം അടുത്ത മാസം തന്നെ നടത്തണമെന്ന് അവരറിയിച്ചിട്ടുണ്ട്. ഡെയ്സിയെ വിളിച്ച് പറഞ്ഞേക്ക്, അവക്ക് ലീവ് കിട്ടണ്ടേ. നിമ്മയുടെ കാര്യത്തിൽ ബെന്നിച്ചന്റെ തീരുമാനം തന്നെയാ എനിക്കും. എനിക്കിപ്പോ എന്റെ മകള് ഡെയ്സിയുടെ വിവാഹം തന്നെ പ്രധാനം. അല്ലാതെ എന്നെ നിന്നെ ഇട്ടേച്ചു പോയവളുടെ അസുഖമല്ല. നീ ഇന്നലെ വീട്ടിൽ വന്നിരുന്നല്ലേ, ഭാനുമതി പറഞ്ഞു. വാ, നമുക്ക് അകത്തേക്ക് ഇരിക്കാം. വേണ്ട, പറയാനുള്ളത് ഇവിടെ വെച്ചായാലും പറയാലോ. നീ ഷെയറിന്റെ കാര്യം സംസാരിക്കാനാണ് വന്നതെന്ന് അറിഞ്ഞു. ഏട്ടാ, ഞാനാകെ പ്രശ്നത്തിലാ. പിടിച്ചു നിൽക്കാൻ എനിക്ക് വേറെ വഴിയില്ല. ഹേയ്, ഷെയർ തരുന്നതിൽ എനിക്ക് യാതൊരു വിരോധമില്ല. നിന്റെ ഭാര്യയുടെ ചികിത്സക്ക് വേണ്ടിയല്ലേ. എന്താ കാര്യം? കടലിൽ കായം കലക്കിയ പോലെ ആവും. അതിരിക്കട്ടെ, ഈ രോഗം മാറുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇനി ഈ രോഗം മാറിയാൽ തന്നെ വീണ്ടും വരിൽ നിന്ന് ആര് കണ്ടു? ഇപ്പൊ അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എന്ത് വില കൊടുത്തിട്ടാലും എനിക്ക് അവളെ രക്ഷിക്കണം. രക്ഷിക്കണം, രക്ഷിക്കണം. പക്ഷെ അമ്മയെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതോ രണ്ടും രണ്ടു വഴിക്കാവോ? ഒരു ഉറപ്പില്ല അല്ലേ. ഇനിയിപ്പോ ഏതെങ്കിലും ഒന്നിനെ കിട്ടിയാലും നിനക്ക് ബാധ്യത തന്നെ. നന്ദാ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. നീ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടെന്നാക്ക്, എന്നിട്ട് അവരുമായിട്ടൊരു കോംപ്രമൈസിലെത്ത്. അവര് ചുമക്കട്ടെ ഈ ഭാരം, നിന്റെ തലേന്ന് ഒഴിവാക്കടാ. എന്തിനാടാ നിന്റെ ജീവിതം ഇങ്ങനെ തുളക്കണത്? മതി, ഇനി കൂടുതലൊന്നും പറയണ്ട. എനിക്ക് ആ ഷെയറും വേണ്ട, തീർന്നില്ലേ കാര്യം? അതൊക്കെ നിന്റെ ഇഷ്ടം. പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അനുസരിക്കേണ്ടത് നിന്റെ കടമ. ശരി ഏട്ടാ, ഇവിടെ വരെ വന്നിട്ട് അവളെ ഒന്ന് കണ്ടില്ലല്ലോ. ഈ ഒരു നല്ല ദിവസം എന്തിനാടാ നശിപ്പിക്കണേ? ഞാൻ കാരണം നന്ദ നിന്നെ ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല. നിമ്മി, നീ എന്തൊക്കെയാ പറയുന്നത്? വെറുത്തിട്ടാണെങ്കിൽ അവരെന്നെ സ്വീകരിക്കും. എന്തൊക്കെയായാലും അവരെന്റെ രക്തമല്ലേ. അല്ലെങ്കിൽ തന്നെ
ഇനി എന്നെ അടിയന്നാൾ സഹിക്കേണ്ടി വരില്ലല്ലോ. അവരെന്നെ കൂടെ നിർത്തും. മതി, നിർത്ത്. എന്നെ തനിച്ചാക്കിയിട്ട് നിനക്ക് പോണോല്ലേ? ഇതിനായിരുന്നു നിന്നെ ചേർത്ത് പിടിച്ച് ഞാൻ നടന്നത്. അകന്നിരുന്നൊരു ജീവിതം നമുക്ക് പറ്റൂ നിമ്മി, പറയ. പാട്ടിലേ സ്വരവീണമീട്ടും
അരികിൽ അണഞ്ഞതെന്തേ എന്താ മോനെ ബെന്നിച്ച, പണിയൊക്കെ ഉഷാറായിട്ട് നടക്കണ്ടല്ല അല്ലേ? കുഴപ്പമില്ലാതെ പോന്നിക്ക. പടച്ചോന്റെ ഒരു കൃപ. മോനും മരുമോളും ഒക്കെ ഇന്ന് ഗൾഫിൽ നിന്ന് വരണുണ്ട്. അപ്പൊ അവരെ കൂട്ടാനായിട്ട് എയർപോർട്ടിലേക്ക് പോണ വഴിയാ. അപ്പൊ നിന്നെ കണ്ടതുകൊണ്ട് ഇറങ്ങിയതാ. മോനെ തിരക്കില്ലെങ്കിൽ ഒന്ന് വന്നേ. നിന്നെപ്പോലുള്ള ചെറുപ്പക്കാര് സമ്പാദിക്കുന്നതും ആസ്തി ഉണ്ടാക്കുന്നതും ഒക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ വന്ന വഴി മറക്കുന്നത് കാണുമ്പോൾ അതിനേക്കാളേറെ വിഷമമുണ്ട് മോനെ. ഞാനും നിന്റെ അപ്പച്ചനൊക്കെ പഴഞ്ചൻ മനസ്സുള്ളവരാ. ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ കുറച്ച് സമയമെടുക്കും. ഇനിയിപ്പോൾ ക്ഷമിച്ചാൽ തന്നെ അത് പുറത്ത് കാണിക്കേയില്ല. പക്ഷേ നിങ്ങൾ ചെറുപ്പക്കാരങ്ങനെ ആകരുത് മോനെ. ഞാൻ പറഞ്ഞത് മോൻ്റെ പെങ്ങളുടെ കാര്യമാ. ഇനിയിപ്പോൾ അവളെക്കുറിച്ചൊരക്ഷരം മിണ്ടരുതെന്ന് മോൻ പറഞ്ഞാലോ? ദേ സംസാരം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അത് പിന്നിക്കാം. ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചു പോയി. അതാ അവളോട് പൊറുക്കാൻ പറ്റാത്തത്. ഇനിയിപ്പോ നിങ്ങൾ പുറത്തില്ല എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല മോനെ. ജയിച്ചെന്ന് കരുതി നിങ്ങളും ഇരിക്കും, തോക്കരുതെന്ന് കരുതി അവരും അങ്ങനെ ജീവിക്കും. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ ചില കാര്യങ്ങൾ പറയാം. ഒന്ന് ക്ഷമിച്ചു കൊടുത്താല് തിരിച്ചു കിട്ടുന്ന ചിലതൊക്കെ ഉണ്ട്, മനസമാധാനവും സന്തോഷവും. അതില്ലെങ്കിൽ പിന്നെ എന്തുട്ടാ മോനെ ഈ ജീവിതം. അന്യനായ ഞാനിതൊക്കെ പറഞ്ഞിട്ടൊരു പ്രയോജനമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ആ പെങ്കൊച്ചും കെട്ടിയോനെ അനുഭവിക്കുന്ന സങ്കടങ്ങൾ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിങ്ങലാ മോനെ. വയ്യത്തായിട്ട് പിന്നെ കുത്തിയിരുന്ന് ദുഃഖിച്ചിട്ട് എന്താ മോനെ കാര്യം? പണവും സഹായമൊന്നും അല്ല. എന്നാ രക്തബന്ധത്തിലുള്ള ഒരു കൂടെയുണ്ടെന്നറിയുമ്പോൾ ആ കൊച്ചിൻ്റെ സൂക്കേടിനൊരു ആശ്വാസം കിട്ടിയെന്ന് വരും. ഞാൻ പറഞ്ഞതിനെ കുറിച്ച് മോൻ നന്നായിട്ടൊന്ന് ആലോചിക്ക്. മോൻ്റെ പണി നടക്കട്ടെ, ഞാൻ പോയിട്ട് വരാം. Everything is fine. സത്യത്തിൽ നിമ്മി എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഈ മെഡിക്കൽ റിപ്പോർട്ടിൽ ഓരോ റിസൾട്ടും നിമ്മിയുടെ വിൽപവറിന്റെ സാക്ഷ്യപത്രങ്ങളാണ്. ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ല. പിന്നെ പ്രാർത്ഥനയും പ്രതീക്ഷയും കൈവിടരുത്. ഇതിന് രണ്ടിനും മിറാക്കിൾസ് ഉണ്ടാക്കാൻ കഴിയും. സോ ഇനിയിപ്പോ കുഞ്ഞുവാവെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും All the best, Nimi. Thank you, Doctor. Welcome. Nandi, Doctor. Thank you.
മോളെ. എന്തൊരു കോരോ മോളെ ഇത്. എനിക്കൊന്നുമില്ല പപ്പ, എല്ലാം നോർമല. മോളെ, ഡോക്ടർ എന്ത് പറഞ്ഞു? എനിക്കൊരു കുഴപ്പമില്ല അമ്മച്ചി, ഒരു കുഴപ്പമില്ല. കർത്താവ് നമ്മളെ കൈവിടില്ല. ചായ എടുക്കട്ടെ പപ്പ, ഇരിക്കെ. അല്ലെങ്കിൽ വേണ്ട, ഉച്ച സമയമല്ലേ, ഊണെടുക്കാം. ഇരിക്കാം അമ്മച്ചി. നന്ദ, നന്ദ, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത് നോക്കി. സാർ, ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടേക്കുള്ള വരവ് ഒത്തിരി വൈകി, തെറ്റായിപ്പോയി. വാ, എടുക്കാനുള്ളതെല്ലാം എടുത്തോളൂ. ഇനി നിങ്ങൾ പപ്പയുടെയും അമ്മച്ചിയുടെയും കൂടിയ താമസം. അത് വേണ്ട അമ്മച്ചി. അത് മോളെ, വാശി കാണിക്കണ്ട, വേഗം റെഡി ആയിക്കോ. അതല്ല പപ്പ, ഈ വീട് ഞങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു നല്ല മനുഷ്യനുണ്ട്, അദ്ദേഹത്തോടൊന്ന് പറയാതെ. അതേക്ക് വാ. വാശിയും വൈരാഗ്യം കാണിച്ച് നടന്നെങ്കിലും ഒരു ദിവസം പോലും മനസമാധാനത്തോടെ ഞാൻ കഴിഞ്ഞിട്ടില്ല. നീയും നന്ദനും ഞങ്ങളോടൊപ്പം വരണം. എന്തെങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? മുമ്പ് എന്നെ കണ്ടിട്ടില്ലേ? പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട്
ദുഃഖത്തിന്റെ ആൾരൂപമായ നിമ്മിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ പപ്പയമ്മച്ചും ബെന്നിച്ചുനൊക്കെ വന്നതിന് ശേഷം നിമ്മിക്കുണ്ടായ മാറ്റം അതിനെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നു. എനിക്ക് ജീവിക്കണം നന്ദാ, പഴയതിനേക്കാൾ ആവേശം തോന്നുകയാണ് എനിക്കിപ്പോ. ഞാനും നന്ദനും നമ്മുടെ കുഞ്ഞുവാവയും ചേർന്ന് സ്വർഗതുല്യമായ ഒരു ജീവിതം. നമുക്ക് ഒരുപാട് യാത്രകൾ പോണം. നന്ദന്റെ പിന്നിലിരുന്ന് എനിക്ക് ഈ നാട് മുഴുവൻ ചുറ്റണം. എല്ലാം ശരിയാവും നന്ദ, ദൈവം നമ്മളെ കൈവിടില്ല. നന്ദന് വിശക്കുന്നില്ലേ? പിന്നെ വാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം. ശരി. ഇപ്പൊ മോൾക്ക് എങ്ങനെയുണ്ട്? അല്പം കോംപ്ലിക്കേഷൻ. അല്ലാ, ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ ദാമോദർ സ്ഥലത്തില്ല, മറ്റൊരു ഡോക്ടറാണ്. ഒന്നും പറയാറായിട്ടില്ല. അമ്മയല്ലെങ്കിൽ കുഞ്ഞ്. അല്ലാ, പടച്ചോനെ കാത്തോളനെ, മോൾക്കൊന്നും വരത്തില്ല റബ്ബേ. ഓഹോ, അത്രയ്ക്ക് പ്രോബ്ലമാണോ? ഓഹോ, എന്നാ പിന്നെ കൂടുതൽ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റ്, അതല്ലേ നല്ലത്. ആ ഓക്കെ, ശരി ശരി. എന്താ രവേട്ട? ഹസൻ സാഹിബ് വിളിച്ചത്. നന്ദന്റെ ഭാര്യ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണോ? ഡോക്ടേഴ്സ് ഒന്നും തീർത്ത് പറയുന്നില്ല അത്രേ. ഞാൻ ഇതൊക്കെ മുൻകൂട്ടി കണ്ടതാ. അവന് വേറെ ആരോ ഒരു സഹായത്തിന്. തന്നിഷ്ടം കാണിക്കുമ്പോ ഓർക്കണമായിരുന്നു. അങ്ങനെ പറയല്ലേ, എല്ലാം ദൈവനിശ്ചയം പോലെ വരൂ. ഇവരറിഞ്ഞ് ശ്രദ്ധിക്ക്, നമ്മൾ മാറി നിൽക്കരുത്. ആ ശരിയാ, കുറ്റം പറഞ്ഞിട്ടും തള്ളിക്കളഞ്ഞിട്ടും എന്താ കാര്യം? കൂടപ്പുറപ്പായി പോയില്ലേ. നമുക്കൊന്ന് പോകണ്ടേ രവിയേട്ട? നിമ്മിയുടെ ഭർത്താവ് ആരാ? വരൂ. ഗുഡ് മോർണിംഗ് ഫാദർ. ഗുഡ് മോർണിംഗ് നന്ദൻ. ഇന്നലെ വന്നു അല്ലേ? അതെ ഫാദർ. നാട്ടിലെത്തിയാൽ ഇവിടെ വരാതിരിക്കാനാവില്ല ഫാദർ. അത് നിമ്മിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. കർത്താവിന്റെ ഇഷ്ടം അവൻ നിറവേറ്റുന്നു. പപ്പ,
ഓൻ മമ്മിയുടെ അടുത്തായിരുന്നു അല്ലേ? അതെ ഫാദർ, വാ പാപ്പ, നമുക്ക് മമ്മിയുടെ അടുത്തേക്ക് പോവാം. പോവാം ഫാദർ, ഞാൻ ചെല്ലട്ടെ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നേക്കും. എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും. മകന് വേണ്ടി, എന്റെ നന്ദനു വേണ്ടി ദൈവം രണ്ടാമതും എനിക്കൊരു ജീവിതം തന്നു. അതിലുപരി ദൈവത്തിന്റെ പ്രതിപുരുഷനായി വന്ന് എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഡോക്ടറോട് ഞാൻ ഇന്നും കടപ്പെട്ടിരിക്കുന്നു. ജീവിതം കൈവിട്ടു പോകുമെന്ന് തോന്നിയ അവസ്ഥയിൽ ഒരു 5 വയസ്സുകാരി എന്റെ മുന്നിലേക്ക് വന്നു. മീനുമോൾ, ലുക്കേമിയ ബാധിച്ച ഒരു പെൺകുട്ടി. പക്ഷെ ചികിത്സയിലൂടെ അവൾ ക്യാൻസറിനെ അതിജീവിച്ചു. അവൾ എന്നെ ഏൽപ്പിച്ച പാവക്കുട്ടിയും എനിക്ക് പിറക്കാനിരിക്കുന്ന കുഞ്ഞിന് അത് നൽകണമെന്ന് അവൾ എന്നിൽ നിന്ന് വാങ്ങിയ വാക്കുമായിരുന്നു എൻ്റെ ആദ്യത്തെ ധൈര്യം. മരിക്കരുതെന്ന് ഞാൻ ഉറപ്പിച്ച നിമിഷം പിന്നെ എൻ്റെ നന്ദൻ. ഒരസുഖത്തിനും എന്നെ വിട്ടുകൊടുക്കുകയില്ല എന്ന വാശിയിൽ ആ സ്നേഹവും കരുതലും കൊണ്ട് ഓരോ നിമിഷവും എന്നെ ജീവിതത്തിലേക്ക് ചേർത്തു പിടിച്ചയാൾ ഒരു വാക്കിൽ എന്നെ ഉപേക്ഷിച്ച് പോകാമായിരുന്നിട്ടും അതൊന്നും ചെയ്യാതെ എനിക്ക് വേണ്ടി ഒരുപാട് ദുഃഖങ്ങളും അപമാനങ്ങളും സഹിച്ച് അസുഖത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നും തോറ്റുപോകുമെന്നൊക്കെ പലപ്പോഴും നമുക്ക് തോന്നാം. അപ്പോഴൊക്കെ മനസ്സിനെ ധൈര്യപ്പെടുത്തണം. രോഗിയാണെന്നുള്ള ചിന്ത മനസ്സിൽ നിന്ന് കളയണം. ഒരിക്കലും ഉൾവലിഞ്ഞു നിൽക്കരുത്. രോഗിയോട് സമൂഹം കാണിക്കേണ്ടത് സഹതാപമല്ല, മറിച്ച് രോഗത്തോട് പൊരുതാനുള്ള ആത്മവിശ്വാസവും ധൈര്യവുമൊക്കെയാണ്. ജീവിതം ഒന്നേ ഉള്ളൂ, എനിക്ക് ഉറപ്പുണ്ട്. ക്യാൻസറിനെ നമുക്ക് പൊരുതി തോൽപ്പിക്കാം. ഞാനാണ് അതിനുള്ള സാക്ഷിപത്രം. ഒരു പലഹാരം കർമുറ തിന്നാം,
നെയ് പലഹാരം ഒരു പിടി പിടി പിടിക്കാം, ഒരു പലഹാരം കറുമുറ തിന്നാം, നെയ് പലഹാരം ഒരു പിടി പിടി പിടിക്കാം, പല കളറുകൾ ചേർത്ത് അത് പല കുറി നമ്മൾ കഴിച്ച് പഴകി തീർന്നതെല്ലാം നമ്മൾ പല തരം മകത്താക്കി, നമ്മൾ കഴിച്ച് നമ്മളെ കഴിച്ച് ഒടുവിൽ മരണം ഞൊടിയിടയിൽ, ഒരു പലഹാരം കറുമുറ തിന്നാം, നെയ് പലഹാരം ഒരു പിടി പിടി പിടിക്കാം. പുകവലിക്കരുത് എന്ന പല ബോർഡ് കണ്ടാലും ഗമയില നേരം നീട്ടി വലിച്ചിടും, മദ്യം കഴിക്കരുതെന്ന് ആരു പറഞ്ഞാലും ഒരു വാശിയില നോണം മുഴുവൻ അടിച്ചു തീർത്തിടും, വയറു നിറയെ തിന്ന് പൊണ്ണത്തടിയൊടുവിൽ വന്ന് ക്യാൻസർ മത്സരം പോലുള്ള രോഗങ്ങൾ നമ്മൾ വാങ്ങിയിടും, ലഹരി കിട്ടാനാ എന്ത് കഴിച്ചാലും നമ്മൾ കഴിച്ച് നമ്മളെ കഴിച്ച് ഒടുവിൽ മരണം ഞൊടിയിടയിൽ, ഒരു പലഹാരം കറുമുറ തിന്നാം, നെയ് പലഹാരം ഒരു പിടി പിടി പിടിക്കാം. ദിനം കഴിച്ചിടും പച്ചക്കറി പോലും വിഷം പുരട്ടി വരും, കാലമിതാണേ നമ്മൾ ദിനം കുടിച്ചിടും, ദാഹജലം പോലും പലവിധ രോഗം പരത്തിയിടും, നാട് ഇതാണേ രോഗിയായിടും നേരം, ജീവിതം പിന്നെ നരകം, ഉറ്റവർക്കെന്നും ബാധ്യതയായി തീർന്നിടും ജന്മം, ദൈവത്തിൻ നാട് കേരളമെന്ന് പറയുന്നോ ഒടുവിൽ പറയും കേരളം ഇന്ന് ക്യാൻസറിൻ്റെ നാട്. ഒരു പലഹാരം കറുമുറ തിന്നാം, നെയ് പലഹാരം ഒരു പിടി പിടി പിടിക്കാം, പല കളറുകൾ ചേർത്ത് അത് പല കുറി നമ്മൾ കഴിച്ച് പഴകി തീർന്നതെല്ലാം നമ്മൾ പല തരം മകത്താക്കി, നമ്മൾ കഴിച്ച് നമ്മളെ കഴിച്ച് ഒടുവിൽ മരണം ഞൊടിയിടയിൽ, ഒരു പലഹാരം കറുമുറ തിന്നാം, നെയ് പലഹാരം ഒരു പിടി പിടി പിടിക്കാം.